السلام عليكم ورحمة الله وبركاته. إن شاء الله ദിവസം ചൊല്ലി വരാനുള്ള ഹദ്ദാദ് റാത്തീബിലേക്ക് പ്രവേശിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മജ്‌ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. إلى حضرة نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي أشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير.
سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم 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 ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم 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 أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله والحمد لله الخير والشر بمشيئة الله بسم الله والحمد لله الخير والشر بمشيئة الله بسم الله والحمد لله الخير والشر بمشيئة الله آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ذا الجلال والإكرام متنا على دين الإسلام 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 يا قوي يا متين اكف شر الظالمين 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 أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير
يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير. يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم. يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم. يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم. استغفر الله رب البرايا ونستغفر الله من الخطايا. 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 فاعلم أنه لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم شرف وكرم ومجد وعظم ورضي الله تعالى عن أهل بيته الطيبين الطاهرين وصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق
من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس لسيد الفقيه مقدم الشيخ محمد بن علي بعلبي موصوله وفروعه وكافة ساداتنا آل بعلبي إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة الفاتحة بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية الفاتحة بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بصاحب راتب الكبير القطب الشهيد الحبيب عبد الله بن علوي الحداد بعلوي ووصوله وفروعه بأن الله يعلي درجاتهم في الجنة الفاتحة بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية وإلى حضرة نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين الحمد لله رب العالمين الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده اللهم صل على سيدنا محمد وعلى آله وأهل بيته وسلم اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وصحابنا من كل محنة وفتنة وبؤس وضير إنك ولي لكل خير ومتفضل بكل خير ومعد لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار
اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار اللهم إنا نسألك رضاك والجنة മാറാകട്ടെ. ഇതിനുവേണ്ടി സഹകരിച്ചതും സമയം ചെലവഴിച്ചതും ആരോഗ്യം ചെലവഴിച്ചത് സമ്പത്ത് ചെലവഴിച്ചത് എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. അർഹമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോകത്തും നൽകുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഖുർആൻ കൂടി ചൊല്ലിയിട്ട് നമുക്ക് പിരിയാം. ഡ്യൂട്ടിണ്ട് ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇത് രണ്ടാമത്തെ ഫസലാണ് നമുക്ക് ചൊല്ലാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വെറുതെയുടെ ഒക്കെ ഹഖ് ജവാബ് ബർക്കത്ത് കൊണ്ട് എല്ലാവിധ രോഗങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ആജിലായ ശിഫ നൽകുമാറാകട്ടെ. ആമീൻ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. ഇൻഷാല്ലാ ജവാബ് ചൊല്ലാതെയാണ് ചൊല്ലുന്നത്. സമയം കുറവായതുകൊണ്ട് ഇൻഷാല്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم، فإن أمرته بالسوء ما تعلت من جهلها بنذير الشيب والحرم، ولا أعدت من الفعل الجميل قرام ضيف ألم برأس غير محتشم. لو كنت أعلم أني ما أوقره كتمت سرا بدا لي منه بالكتم. من لي برد جماح من غوايتها كما يرد جماه الخيل باللجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فلا ترم بالمعاصي كسر شهوتها، إن الطعام يقوي شهوة النهم. والنفس كالطفل إن تحمله شب على حب الرضاع وإن تفتنه ينفتم. فاصرف هواها وهاذر أن توليه، إن الهوى ما تولى يسمي أو يصمي. وراعها وهي في الأعمال سائمة، وإن هي استحنت المرعى فلا تسمي. كم حسنت لذات للمرع قاتلة من حيث لم يدر أن سم في الدسم. واخشى الدسائس من جوع ومن شبع، فرب مخمصة شر من التخم. واستغفر الدمع من عين قد امتلأت من المحارم، والزم حمية الندم. وخالف النفس والشيطان وعصهما، وإنهما محلاك نصح فاتهمي. ولا تطع منهما خصما ولا حكما، فأنت تعرف كيد الخصم والحكم. أستغفر الله من قول بلا عمل، لقد نسبت به نسلا لذي أقمي. أمرتك الخير لكن ما أتمرت به، وما استقمت فما قولي لك استقمي. ولا تزودت قبل الموت نافلة، ولم أصل سوى فرلي ولم أصمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. اللهم صل وسلم وبارك عليه. إن شاء الله എല്ലാവരും സൗകര്യമനുസരിച്ച് ചൊല്ലുക. തൽക്കാലം സയ്യിദുൽ ഇസ്തിഗ്ഫാർ എല്ലാവരും ഒരു വട്ടം ചൊല്ലിക്കോളൂ. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയ ആവശ്യം കൂടിയാണെങ്കിൽ സ്വർഗപ്രവേശനം കിട്ടണമല്ലോ. അതിനു വേണ്ടി ഇൻഷാ അല്ലാഹ് എല്ലാവരും സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലുക. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. സ്വലാത്ത് കഴിയുന്നവർക്ക് ധാരാളം അധികരിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു പരിശുദ്ധമായ ശഅബാനിലാണ്.
അല്ലാഹു സുബ്ഹാനഹു തആല ഈ ശഅബാനൊക്കെ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ നമുക്ക് ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. الله سبحانه وتعالى قبول ചെയ്യുമാറാകട്ടെ. ആമീൻ. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാത്ത് റാത്തീബ് ഖസിയത്തുൽ ബുർദ എല്ലാം ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി എല്ലാ തെറ്റുകളും കുറവുകളും അക്ഷരപ്പിഴവുകളും അദബുകേടുകളും എല്ലാം വിട്ടു പുറത്തു മാഫാക്കി ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഇതിന്റെ എല്ലാ മിസ്ൽ സവാബ് മുത്ത് നബിയുടെ ഹളറത്തിലേക്ക് അംബിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, മഹാന്മാരായ ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണം അല്ലാഹ്. അല്ലാഹു, അതുപോലെ മത്സരിൽ പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാർ അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ട് അല്ലാഹുവേ. അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് നിന്റെ പ്രതിഫലം നൽകണേ റഹ്മാനെ. ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും റബ്ബയുടെ ഖബറിൽ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ മരണം ഹൈറാകുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്ത് നബിയുടെ സുന്ദരമായ പൂമുഖം കണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളൊക്കെ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാർ അല്ലാഹുവേ, അവരൊക്കെ മനസ്സിലുള്ള എന്തെല്ലാം ഹലാലായ ഉദ്ദേശങ്ങളുണ്ടോ അതൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ നീ തീർത്ത് റാഹത്തും സന്തോഷവും മനസ്സമാധാനവും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജോലിയിലും ഇൽമിലും കുടുംബജീവിതത്തിലും സമയങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും കച്ചവടത്തിലും ബിസിനസ്സിലും വീടുകളിലും സഹോദര സഹോദരിമാരെല്ലാം നീ ഖൈർ ബറക്കത്ത് നീ ഏറ്റി തരണേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ഹബീബായ തങ്ങളെ കാണാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ റബ്ബേ. അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ, അവിടുത്തെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിൽ, അർശിന്റെ തണൽ കിട്ടുന്ന വിഭാഗത്തിൽ, സിറാത്ത് പാലം ഇടിമിന്നൽ വേഗതയിൽ കടന്ന് സ്വർഗത്തിലെത്തുന്ന നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഈ മജ്ലിസൊക്കെ നിന്റെ കാരണമാക്കി തരണേ അല്ലാഹ്. ആഖിബത്തിൽ നിന്നാക്കി തരണേ അല്ലാഹ്. ഈമാനി സലാമത്താക്കി തരണം റഹ്മാനെ. ദുആ കൊണ്ട് കടം കൊണ്ട് പ്രയാസം പറഞ്ഞവരുണ്ട് അല്ലാഹു, വീട്ടാനുള്ള ഖൈറായ ഫതഹുകളൊക്കെ നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. അല്ലാഹു, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ സ്നേഹമുള്ള ഇമ്പമുള്ള കുടുംബ ജീവിതം നയിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണം അല്ലാഹ്. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ അഭിമാനത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ നിന്റെ പൊരുത്തത്തിലായി കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സ് ഞങ്ങൾക്കൊക്കെ നീ നൽകണം റഹ്മാനെ. നമ്മുടെ പലരുടെയും ജോലിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട് അല്ലാഹു. ജോലി സംബന്ധമായ എന്തെല്ലാം വിഷമങ്ങളുണ്ടോ പ്രയാസങ്ങളുണ്ടോ അതെല്ലാം തീർത്ത് റാഹത്തും സന്തോഷവും നൽകണേ റഹ്മാനെ. അല്ലാഹു, ഷെയർ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വളരെ പ്രയാസം അനുഭവിക്കുന്ന സഹോദരൻ അല്ലാഹുവേ,
എല്ലാ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണ റബ്ബേ. അവർക്കെല്ലാം നല്ല ബുദ്ധി തോന്നി റാഹത്തോടെ സന്തോഷത്തോടെ മുന്നോട്ട് പോവാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാനുള്ള മനസ്സ് നീ നൽകണം റഹ്മാനെ. അള്ളാഹു അതുപോലെ ബിസിനസ് പാർട്ണറുമായി ബിസിനസ് തുടങ്ങിയവരുണ്ട്. അള്ളാഹു ഉന്നതങ്ങളിൽ നിന്ന് ഉന്നത വിജയത്തിലെത്തിക്കണം റഹ്മാനെ. അവിടെ ആ കൂട്ടായ്മ റബ്ബേ നീ സ്നേഹവും ഐക്യവും സമാധാനവും സന്തോഷവും നീ നൽകണം റഹ്മാനെ. അള്ളാഹു എല്ലാവർക്കും നീ സന്തോഷവും സമാധാനവും നൽകണം റഹ്മാനെ. അള്ളാഹു അതുപോലെ വിസക്ക് വന്നിട്ട് ജോലി ഇല്ലാതെ പ്രയാസം പറഞ്ഞവരുണ്ട്. ഹൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ റബ്ബേ. പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. ഭർത്താവിന്, ഭാര്യക്ക്, മക്കൾക്ക്, സുഹൃത്തുക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു അവരൊക്കെ നിനക്കറിയാമല്ലോ റബ്ബേ. എല്ലാവരുടെയും മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്. അവിടെ എല്ലാ രോഗങ്ങളും, പ്രഷറും, പ്രമേഹവും, കൊളസ്ട്രോളും, വേദനകളൊക്കെ നീ ഓർമ്മലാക്കണേ റഹ്മാനെ. എല്ലാ രോഗങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. പൂർണ്ണ ആരോഗ്യം ആഫിയത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ രോഗങ്ങൾ കാരണങ്ങൾ എല്ലാം കുറ്റപ്പെടുക്കി ചികിത്സിക്കേണ്ട രോഗങ്ങൾ തന്ന് ഞങ്ങൾ ഒരാളെയും നീ പരീക്ഷിക്കല്ല റബ്ബേ. മരിച്ച ഉമ്മാക്ക് ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു അള്ളാഹുവെ. അവരുടെ ഉമ്മയും അവരുടെ മാതാപിതാക്കൾ അതുപോലെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ആരൊക്കെയുണ്ടോ എല്ലാവരുടെയും അവരിലേക്ക് ഇതിന്റെ ഒക്കെ മിസ്ലി സവാബി നൽകണേ റഹ്മാനെ. അവിടുത്തെ മക്കള്, പേരമക്കള് പലവരും പങ്കെടുക്കുന്നവരുണ്ട്. അള്ളാഹു ഇരിക്കുന്നതിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ഇവിടെ ഖബറിൽ സന്തോഷം നൽകണേ റഹ്മാനെ. ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്. പരിശുദ്ധമായ മക്കത്തുൽ മുകർറമയുടെ ബറക്കത്ത് കൊണ്ട് ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാന്മാരായ മഹദികളായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ മൈമൂന ബീവി റളിയല്ലാഹു അടക്കമുള്ളവർ മഹദിയുടെ മഹാന്മാരൊക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു ഞങ്ങളുടെ ഇരുലോകം നീ വിജയം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഇരുലോകം നീ വിജയം നൽകണേ റഹ്മാനെ. കിബറും ഹസദും ഉജ്ബും ദിയാഉം ഒന്നുമില്ലാത്ത നല്ല മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളൊക്കെ നീ മാറ്റിത്തരണേ റബ്ബേ. എല്ലാവിധ പൈശാചികമായ ഷർറുകള്, കെട്ടിക്കൊടുക്കുകള്, അതുപോലെ തടസ്സങ്ങള്, കണ്ണേറ്, നാവേറ്, സിഹ്റ് എല്ലാത്തിനെ തൊട്ട് ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ റഹ്മാനെ. കാവൽ നൽകണേ റഹ്മാനെ. ഹബീബായി മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളുടെ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസുകൾ ഞങ്ങളുടെ മജ്ലിസിനെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും അമ്മയെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ടെൻഷൻ കൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്നു മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുൽ അല്ലാഹുവേ. ടെൻഷനുകളൊക്കെ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. മനസ്സിൽ നീ സന്തോഷം നൽകണേ റഹ്മാനെ. ഖൈറിന്റെ വഴികളൊക്കെ നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. നന്മകൾക്കുള്ള ഞങ്ങളുടെ ഹൃദയം നീ അടുപ്പിക്കണേ റഹ്മാനെ. തിന്മകളെ തൊട്ട് നീ വിദൂരത്താക്കണേ അല്ലാഹ്. പരിശുദ്ധമായ റമളാനിന്റെ വക്കിലേക്ക് ഞങ്ങൾ ഒരാളെയും നീ മരിപ്പിക്കല്ല അല്ലാഹ്. റമളാനിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഇനിയുള്ള ആയുസ് റബ്ബേ നിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാഹ്. ക്യാൻസർ, ട്യൂമർ, പെട്ടെന്ന് പോലത്തെ മരണങ്ങൾ, അപകട മരണങ്ങളൊക്കെ തൊട്ട് ഞങ്ങൾ എല്ലാവരെയും കാക്കണേ റഹ്മാനെ. രോഗം ചികിത്സിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട, അല്ലെങ്കിൽ പരസ്യം കൊടുക്കേണ്ട ഒരു രോഗങ്ങൾ ഞങ്ങൾക്ക് ഒരാൾക്കും നൽകല്ല റബ്ബേ. ഞങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും അത്തരത്തിലുള്ള മാരകമായ രോഗങ്ങളുണ്ടെങ്കിൽ അല്ലാഹു റാത്തീബിൽ ബറക്കത്ത് കൊണ്ട്, ഹൃദയയുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാം നീ കരിപ്പിച്ച് കളയണേ റഹ്മാനെ. ജീവിക്കുന്ന കാലം അത് റബ്ബേ നിന്റെ പൊരുത്തത്തിലായി, റാഹത്തായി, സന്തോഷത്തോടെ, ഇസ്സത്തോടെ, അഭിമാനത്തോടെ നിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാര്, അതുപോലെ ലൈക്ക് ചെയ്തവർ, ഷെയർ ചെയ്തവർ, പ്രോത്സാഹനങ്ങൾ നൽകിയത് എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. അതിന്റെ ഒക്കെ പ്രതിഫലം അവരിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ ഖബറിൽ അതിന്റെ ഒക്കെ പ്രതിഫലം നൽകുമാറാകട്ടെ. അവരുടെ നമ്മുടെയൊക്കെ ജോലിയിൽ സർവ്വ മേഖലയിലും അല്ലാഹു സുബ്ഹാനഹു ഒരുപാട് ഖൈർ ബറക്കത്ത് ഏറ്റി തിരുമാറാകട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇൻഷാ അല്ലാഹ് ഉസീകും ബിദുആ. രാവിലെ ചൊല്ലുന്ന 500 സ്വലാത്തിന്റെ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് നാളെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലാഹു സുബ്ഹാനഹു തൗഫീഖും ആരോഗ്യവും ഒക്കെ നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.